Like and subscribe to Desi Engine. Click the bell button to receive the latest video. ഹായ് കുട്ടികളെ, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുടുംബത്തെക്കുറിച്ചാണ്. നമുക്ക് കുടുംബത്തെക്കുറിച്ച് പഠിക്കാം. കുടുംബം എന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്. കുടുംബത്തെക്കുറിച്ച് പഠിക്കാം. ശ്രദ്ധിക്കൂ. കു ഡു ബം, കുടുംബം, ഫാമിലി. നോക്കൂ. ആ മ, അമ്മ, അമ്മ മദർ. പറയൂ കുട്ടികളെ, അമ്മ. പറയൂ, അമ്മ. അടുത്ത് നമ്മൾ പഠിക്കുന്നത് അച്ഛനെയാണ്. അച്ഛനെ ആ ച് ച് ച, അച്ഛ. ഇൻ ഇൻ, അച്ഛൻ. അച്ഛൻ ഫാദർ. അച്ഛൻ ഫാദർ. ഒരിക്കൽ കൂടി പറയൂ, അച്ഛൻ അച്ഛൻ. അടുത്ത് നമ്മൾ ചേട്ടനെ പഠിക്കാൻ പോകുന്നു. ചേ ടാ എൻ, ചേട്ടൻ. പറയൂ, ചേട്ടൻ. ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൽഡർ ബ്രദർ. എൽഡർ ബ്രദർ. പറയൂ ഒരിക്കൽ കൂടി, ചേട്ടൻ. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചേച്ചീനെയാണ്. ചേ ചി, ചേച്ചി. ചേച്ചി എൽഡർ സിസ്റ്റർ. ചേച്ചി എന്ന് പറഞ്ഞാൽ എൽഡർ സിസ്റ്ററാണ്. അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത് അനിയൻ. പറയൂ, അനിയൻ. ആ നീ യാ എൻ, അനിയൻ. അനിയൻ. അനിയൻ എന്ന് പറഞ്ഞാൽ യങ്ങർ ബ്രദർ. ഒരിക്കൽ കൂടി പറയൂ, അനിയൻ. അനിയൻ, അനിയൻ. പറഞ്ഞില്ലേ? ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത് നമ്മൾ അനിയത്തി. ആ നീ യാ ത്തി, അനിയത്തി. അനിയത്തി യങ്ങർ സിസ്റ്റർ. ഒരിക്കൽ കൂടി പറയൂ, അനിയത്തി. പറയുന്നേ, അനിയത്തി. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് അമ്മാവനെയാണ്. അമ്മാവൻ. ആ മാ വാ എൻ, അമ്മാവൻ. അമ്മാവനെ നമ്മൾ അങ്കിൾ എന്നാണ് വിളിക്കുന്നത്. അങ്കിൾ. പറയൂ ഒരിക്കൽ കൂടി, അമ്മാവൻ അമ്മാവൻ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് അമ്മായി. ആ മാ മ ഈ, അമ്മായി. ആണ്ട്. അമ്മായിനെ ആണ്ട് എന്ന് പറയുന്നു. ഒന്നുകൂടി പറഞ്ഞേ, അമ്മായി. അമ്മായി. അടുത്തതാണ് അപ്പൂപ്പൻ. പറയൂ, അപ്പൂപ്പൻ. ആ പൂ പാ എൻ, അപ്പൂപ്പൻ. അപ്പൂപ്പനെ നമ്മൾ മെറ്റേണൽ ഗ്രാൻഡ് ഫാദർ എന്ന് വിളിക്കുന്നു. ഒരിക്കൽ കൂടി പറഞ്ഞേ, അപ്പൂപ്പൻ. പഠിച്ചില്ലേ? ഇനി അടുത്തത് അമ്മൂമ്മ. ആ മൂ മ, അമ്മു മ, അമ്മൂമ്മ. മെറ്റേണൽ ഗ്രാൻഡ് മദർ. മെറ്റേണൽ ഗ്രാൻഡ് മദർ, അമ്മൂമ്മ. പറയൂ, അമ്മൂമ്മ. അടുത്തതാണ് അച്ചാച്ചൻ. ആ ച ച എൻ, അച്ചാച്ചൻ. അച്ചാച്ചൻ. അച്ചാച്ചന് നമ്മൾ പെറ്റേണൽ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നു. അച്ചാച്ചൻ. പറയൊരിക്കൽ കൂടി, അച്ചാച്ചൻ. അടുത്ത് നമ്മൾ അച്ചമ്മേനെ പഠിക്കാൻ പോവാണ്. ആ ച് ച മ, അച്ഛ ചമ, അച്ചമ്മ. പറയൂ, അച്ചമ്മ. അച്ചമ്മേനെ നമ്മൾ പെറ്റേണൽ ഗ്രാൻഡ് മദർ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കും? പെറ്റേണൽ ഗ്രാൻഡ് മദർ. പറയൊരിക്കൽ കൂടി, അച്ചമ്മ. പറയൂ, അച്ചമ്മ. അടുത്തതായിട്ട് നമ്മൾ ഇതെല്ലാം ഒന്നും കൂടി പറയാൻ പോവാണ്. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനിയത്തി, അനിയൻ, അനിയത്തി, അമ്മാവൻ, അമ്മായി,
അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ചാച്ചൻ, അച്ചമ്മ. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള എല്ലാവരെ കുറിച്ചും പഠിച്ചല്ലോ. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അച്ചാച്ചൻ, അച്ചമ്മ, അങ്കിള്, ആൻറ്റി, അതുപോലെ തന്നെ അമ്മായി, അമ്മാവൻ, എല്ലാവരെ കുറിച്ചും പഠിച്ചെന്ന് വിചാരിക്കണു. ഇനി കൂടുതൽ കാര്യങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളതായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.